വെൽക്കം ടു Myclassroom. ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് 6 ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ്. അതിലെ ചാപ്റ്റർ 3 കേരള, ദ ലാൻഡ്, ദ റെയിൻ ആൻഡ് ദ പീപ്പിൾ എന്ന ചാപ്റ്ററുടെ പാർട്ട് 2. A land that embraced agriculture. Kerala was the center of an agrarian culture. You have learned in the previous classes about the different festivals and customs that prove this. കേരളം ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവായി അനേകം ആഘോഷങ്ങളും ആചാരങ്ങളും നമ്മുടെ നാട്ടിലുണ്ടെന്ന് മുൻ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ലിസൺ ടു ദീസ് പ്രോവർബ്സ്. നമ്മുടെ നാട്ടിലെ ചില പഴഞ്ചൊല്ലുകൾ ശ്രദ്ധിക്കൂ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം, കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന, മീനത്തിൽ നട്ടാലോ മീൻ കണ്ണിനോളം, തിരിമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. These proverbs give evidence to the profound influence of agriculture and climate on our culture. ഈ പഴഞ്ചൊല്ലുകളെല്ലാം കൃഷിയും കാലാവസ്ഥയും നമ്മുടെ സംസ്കാരത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നതിനുള്ള തെളിവുകളാണ്. Changing land use, changing lifestyle. The following table shows the variation in the land area of some important crops in Kerala over the past 50 years. കേരളത്തിലെ ചില പ്രധാന വിളകളുടെ ഭൂവിസ്തൃതിയിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഉണ്ടായിട്ടുള്ള വ്യത്യാസമാണ് ചുവടെ ചേർക്കുന്ന പട്ടികയിൽ. ക്രോപ്പ്, വിള, ഇയർ, വർഷം 1961, 1961, 1987, 1987, 2011, 2011. ഏരിയ ഇൻ ലാക്ക് ഹെക്ടേഴ്സ്, ഭൂവിസ്തൃതി ലക്ഷം ഹെക്ടറിൽ. ഏതൊക്കെ ക്രോപ്പുകളാണ്? പാഡി, നെല്ല്, ടാപ്പിയോക്ക, മരച്ചീനി, കോക്കനട്ട്, തെങ്ങ്, rubber. Identify the crops that recorded a reduction in land area. ഏതൊക്കെ വിളകളുടെ ഭൂവിസ്തൃതിയിലാണ് കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? പാഡി, നെല്ലും, ടാപ്പിയോക്ക, മരച്ചീനി. Identify the crop whose land area decreased the most. ഏതു വിളയുടെ ഭൂവിസ്തൃതിയാണ് ഏറ്റവും കുറഞ്ഞിട്ടുള്ളത്? പാഡി, നെല്ല്. ഐഡന്റിഫൈ ദ ക്രോപ്സ് ഹൂസ് ലാൻഡ് ഏരിയ ഇൻക്രീസ്ഡ്. ഏതൊക്കെ വിളകളുടെ ഭൂവിസ്തൃതിയാണ് കൂടിയിട്ടുള്ളത്? ഏതൊക്കെയാണ്? കോക്കനട്ട്, റബ്ബർ. വാട്ട് കൺക്ലൂഷൻ ഡു യു അറൈവ് അറ്റ് by analyzing the table based on the above questions? മുകളിൽ നൽകിയ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പട്ടിക വിശകലനം ചെയ്യുമ്പോൾ എന്തെല്ലാം നിഗമനങ്ങൾ രൂപീകരിക്കാം? റബ്ബർ കൾട്ടിവേഷൻ ഇൻക്രീസ്ഡ് while that of paddy and tapioca declined. നെല്ല്, മരച്ചീനി എന്നീ വിളകളുടെ കൃഷിയിൽ കുറവ് വരുമ്പോൾ റബ്ബർ കൃഷി വ്യാപിക്കുന്നതായി കാണാം. People are interested in cultivating cash crops than food crops. ഭക്ഷ്യവിളകളേക്കാൾ നാണ്യവിളകൾ കൃഷി ചെയ്യാനാണ് ആളുകൾക്ക് താൽപ്പര്യമുള്ളത്. The general land use of the state has also undergone drastic changes nowadays. സംസ്ഥാനത്തിൻ്റെ പൊതുഭൂവിനിയോഗത്തിലും ഈ കാലയളവിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Reclamation of paddy fields and ponds for other uses, destruction of hills, unscientific agricultural practices along the hill slopes
etc. have now become widespread in Kerala. കുളങ്ങളും വയലുകളും മണ്ണിട്ട് നികത്തി മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നതും കുന്നിടിക്കലും കുന്നിൻ ചരിവുകളിൽ അശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതുമൊക്കെ ഇന്ന് കേരളത്തിൽ വ്യാപകമായിരിക്കുന്നു. Changing lifestyle. Our elder generations work hard in farms and fields. പാടത്തും പറമ്പിലുമൊക്കെ അധ്വാനിച്ചിരുന്നവരായിരുന്നു നമ്മുടെ പഴയ തലമുറ. As new employment arenas developed, the new generation's affinity towards agriculture declined. നൂതന തൊഴിൽ മേഖലകൾ വന്നതോടെ പുതിയ തലമുറയ്ക്ക് കൃഷിയോടുള്ള താൽപ്പര്യം കുറഞ്ഞു. As these sectors offered better returns, agriculture got neglected. കൃഷിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വരുമാനം മറ്റ് മേഖലകളിൽ നിന്നു ലഭിക്കുമെന്നതിനാൽ കൃഷി മെല്ലെ ഉപേക്ഷിക്കപ്പെട്ടു. Keralites slowly shifted from agriculture, which generally demands more physical exertion. പൊതുവെ കായികാധ്വാനം കൂടുതൽ വേണ്ട കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് മലയാളി പതുക്കെ പിന്മാറാൻ തുടങ്ങി. This caused many changes in healthcare and lifestyle of the people. ഇത് ജീവിത രീതിയിലും ആരോഗ്യ സുരക്ഷയിലും അനവധി മാറ്റങ്ങൾക്കിടയാക്കി. Changes in lifestyle are said to be the chief cause of many new generation diseases such as hypertension, heart disease, diabetes, etc. ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളാണ് പുതുതലമുറ രോഗങ്ങളായ രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയ്ക്ക് മുഖ്യ കാരണമത്രേ. These are collectively known as lifestyle diseases. ജീവിതശൈലി രോഗങ്ങൾ എന്നാണിവയ്ക്ക് പൊതുവേയുള്ള പേര്. Today, waste disposal is one of the major problems faced by the Keralites who shifted from the rural life to an urban one. ഗ്രാമീണ ജീവിതത്തിൽ നിന്നു നഗര കേന്ദ്രീകൃതമായ ജീവിത രീതിയിലേക്ക് മാറിയ മലയാളി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. Even in villages, the waste disposal measures are insufficient. ഗ്രാമങ്ങളിൽ പോലും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. It is high time we prepared and executed plans to transform the biodegradable waste generated at home into organic manure. This can be used in our vegetable gardens and farms. വീട്ടിലെ മാലിന്യങ്ങൾ അവിടെ തന്നെ സംസ്കരിച്ച് ജൈവവളമാക്കാനും പച്ചക്കറി തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും ഉപയോഗിക്കാനുമുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. Today, there are many ways to treat waste without the stench. മാലിന്യം ദുർഗന്ധം വമിക്കാതെ സംസ്കരിക്കാൻ ഇന്ന് നിരവധി മാർഗങ്ങൾ പ്രചാരത്തിലുണ്ട്. The biodegradable waste generated at home can be used for making vermicompost. വീട്ടിലെ മാലിന്യങ്ങളിൽ അഴുകിപ്പൊടിയുന്നവ ഉപയോഗിച്ച് മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കാം. Consult with the nearby കൃഷി ഭവൻ for more details on this. ഈ വിദ്യ അടുത്തുള്ള കൃഷിഭവനിൽ അന്വേഷിച്ചു. Making biogas from biodegradable waste is another method. ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് ബയോഗ്യാസ് നിർമ്മിക്കുകയാണ് മറ്റൊന്ന്. The government provides subsidy for constructing biogas plants. ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് സർക്കാർ സബ്സിഡിയും നൽകുന്നു. Let us find alternatives. You might have seen that Kerala gave up its agro-based culture instead of making use of the potentials of its geographical peculiarities. കേരളം ഇന്ന് ഭൂമിശാസ്ത്ര സവിശേഷതകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനു പകരം
കാർഷിക സംസ്കാരത്തെ വിട്ടകന്നതായി കണ്ടില്ലേ? ഈസ് എ കംപ്ലീറ്റ് റിവേഴ്സൽ പോസിബിൾ? പൂർണ്ണമായും ഒരു തിരിച്ചുപോക്ക് ഇനി സാധ്യമാണോ? നെവർ. ബട്ട് we can have some alternatives. Here are a few models, figure 3.5 and 3.6. അതിനു കഴിയില്ലെങ്കിലും ചില ബദലുകൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ചില മാതൃകകൾ ശ്രദ്ധിക്കൂ. ചിത്രം 3.5 3.6. ഏതൊക്കെ ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? പെയിന്റഡ് ഇന്നില്, പിന്നെ ചാക്കുകളിലും പാത്രങ്ങളിലും മണ്ണ് നിറച്ചിട്ടുള്ള ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് ആണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. Why cry for land? I would like to cultivate but no land. കൃഷി ചെയ്യണമെന്നുണ്ട്, പക്ഷേ മണ്ണില്ല. This is one of the frequent complaints among urban dwellers. നഗരവാസികളുടെ സ്ഥിരം പരാതികളിൽ ഒന്നാണിത്. ഹൈഡ്രോപോണിക്സ് ഈസ് എ സൊല്യൂഷൻ. ഹൈഡ്രോപോണിക്സ് അതിനൊരു പരിഹാരമാണ്. ഹിയർ ദ റിക്വയർഡ് ന്യൂട്രിയൻസ് ആർ ഡിസോൾവ്ഡ് ഇൻ വാട്ടർ ആൻഡ് ഗിവൻ ടു ദ പ്ലാന്റ്സ്. സസ്യവളർച്ചയ്ക്കാവശ്യമായ ധാതു ലവണങ്ങൾ വെള്ളത്തിൽ അലിയിച്ച് നൽകുകയാണിവിടെ. ഹസ്ക്, ഗ്രേവൽ, എക്സെട്ര can be given for the spread of roots. വേരുകൾക്ക് പടരാൻ തൊണ്ട്, ചരൽ തുടങ്ങിയ വസ്തുക്കൾ നൽകാവുന്നതാണ്. Vertical net farming is helpful for people with very little space available. വളരെ കുറച്ച് സ്ഥലം ഉള്ളവർക്ക് പോലും വീട്ടിൽ പച്ചക്കറി തോട്ടം ഉണ്ടാക്കാൻ സഹായകമാണ് വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ്. In this method, low-cost nets are vertically tied to poles or bamboo. മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വല കുത്തനെ വലിച്ചു കെട്ടിയാണ് ഈ കൃഷിരീതി നടപ്പാക്കുന്നത്. As the pulses and bitter gourd grow vertically, space won't be a problem. ഇങ്ങനെ ചെയ്യുമ്പോൾ പയറും പാവലുമൊക്കെ മുകളിലേക്ക് പടരുന്നതിനാൽ സ്ഥലക്കുറവ് പ്രശ്നമാകില്ല. ബമ്പർ yield from eco-friendly farming. Mr. P.J. Thomas is a pioneer eco-friendly farmer in the കുട്ടനാട് region. കുട്ടനാട്ടിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ കർഷകരിൽ ഒരാളാണ് P.J. തോമസ്. His agricultural experiments were on paddy cultivation. നെൽകൃഷിയിലാണ് അദ്ദേഹം തൻ്റെ കാർഷിക പരീക്ഷണം നടത്തിയത്. Don't you want to know more? Listen. അതെങ്ങനെയെന്ന് കൂട്ടുകാർക്കറിയണ്ടേ? ഇതാ കേട്ടോളൂ. Cow dung, cow's urine, soil from the paddy field, etc. are mixed in a particular proportion and kept enclosed for a few days. ചാണകം, ഗോമൂത്രം, പാടത്തെ മണ്ണ് തുടങ്ങിയവ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിക്കലർത്തി ഏതാനും ദിവസം അടച്ചുമൂടി വെച്ചു. This mixture is sprayed in the paddy field. ഈ മിശ്രിതം നെൽച്ചെടികൾക്കുമീതെ വീശിയൊഴിച്ചു. As it is an organic mixture, it won't do any harm. ജൈവമിശ്രിതമായതുകൊണ്ട് ചെടിയിൽ വീണാലും കുഴപ്പമില്ല. The process was repeated 3 times at an interval of 15 days. 15 ദിവസം വീതം ഇടവിട്ട് ഇത് 3 തവണ ആവർത്തിച്ചു. The healthy rice plants gave a good yield. ആരോഗ്യത്തോടെ വളർന്ന നെൽച്ചെടികളിൽ നിറയെ കതിര്. While other fields yielded 2.5 tons of rice per acre, Mr. Thomas harvested 3 tons of rice. രാസകൃഷി ചെയ്ത മറ്റു പാടങ്ങളിലൊക്കെ ഏക്കറിന് 2.5 ടൺ നെല്ല് കിട്ടിയപ്പോൾ തോമസ് ചേട്ടന് കിട്ടിയത് 3 ടൺ നെല്ല്. Can't we adopt some of this? ഈ മാതൃകകളിൽ
ചിലതെല്ലാം അനുകരണീയമാണ്. Such actions would be helpful in sustaining soil. ഇതിലൂടെ നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട കൃഷിയെ പൂർണ്ണമായി തിരിച്ചുപിടിക്കാൻ ആവില്ലെങ്കിലും മണ്ണിനെ നിലനിർത്താനാവും. It would be beneficial if we could retain the moisture of the soil and coolness of nature. മണ്ണിന്റെ നീർവാർച്ചയും പ്രകൃതിയുടെ കുളിർമയും തിരിച്ചുപിടിക്കാനായാൽ തന്നെ അത് വലിയൊരു നേട്ടമാണ്. Government incentives. The government has designed various programs and schemes to reclaim Kerala's agricultural heritage. കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം തിരിച്ചുപിടിക്കാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ കേരള VFPCK ഈസ് വൺ സച്ച് എൻഡിവർ. ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി സ്കീമുകളും സർക്കാർ തലത്തിലുണ്ട്. വെജിറ്റബിൾ ആൻഡ് ഫുഡ് പ്രൊമോഷൻ കൗൺസിൽ കേരള അത്തരത്തിലുള്ള ഒരു സംരംഭമാണ്. The State Horticulture Mission functions with the aim of promoting the cultivation of different varieties of fruits, vegetables, spice crops, mushroom and medicinal plants. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂനിനങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രവർത്തിക്കുന്നത്. പ്രൊമോഷൻ ഓഫ് ബീ കീപ്പിംഗ് ഈസ് ആൾസോ ആൻ എയിം ഓഫ് ദിസ് മിഷൻ. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുക എന്നതും ഈ മിഷന്റെ ലക്ഷ്യമാണ്. ദ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, കുടുംബശ്രീ മിഷൻ ആൻഡ് സെവറൽ അതർ ഏജൻസീസ് ഹെൽപ്പ് ദ ഗവൺമെന്റ് ഇൻ പ്രൊമോട്ടിംഗ് അഗ്രികൾച്ചർ. കൃഷി വകുപ്പും കുടുംബശ്രീ മിഷനും മറ്റ് നിരവധി ഏജൻസികളും കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൽ സർക്കാരിനെ സഹായിക്കുന്നുണ്ട്. മോഡേൺ അഗ്രികൾച്ചറൽ ടെക്നിക്സ്. ഗ്രീൻ ഹൗസ് ഫാമിംഗ്. ഇൻ സിവിയർലി കോൾഡ് റീജിയൻസ്, crops are grown in glass-roofed rooms in order to protect them. This method is known as greenhouse farming. കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ അവയെ വളർത്തുന്ന രീതിയാണിത്. Precision farming. This is the method of giving adequate care, water, manure, etc. for each crop and soil type precisely at different stages. ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം, വെള്ളം, വളം എന്നിവ കൃത്യമായ അളവിൽ നൽകുന്ന കൃഷിരീതിയാണിത്. Any region having ample sunlight and well-drained soil is suitable for precision farming. പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാർച്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന ഏത് സ്ഥലവും പ്രിസിഷൻ കൃഷിക്ക് പ്രയോജനപ്പെടുത്താം. Fertigation. Fertigation is the method of giving water and manure drop by drop. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. As the chemical fertilizers used are completely soluble in water, the plants can fast absorb them. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടികൾക്ക് അവ വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയും. Farmers Day. കർഷക ദിനം. ചിങ്ങം 1 is the Farmers Day. How do you plan to celebrate Farmers Day in your school this year? Discuss. ചിങ്ങം 1 കർഷക ദിനമാണ്. ഈ വർഷത്തെ കർഷക ദിനം നിങ്ങളുടെ സ്കൂളിൽ എങ്ങനെയാണ് ആഘോഷിക്കുന്നത്?
കൂട്ടായി ചിന്തിക്കുമല്ലോ. ഗ്രീൻ കേരള. The physiography, soil and climate of Kerala are favorable for agriculture. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും മണ്ണും കാലാവസ്ഥയുമെല്ലാം കൃഷിക്ക് ഏറ്റവും അനുകൂലമാണ്. We Keralites have to change our lifestyle into one that utilizes this. ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് കേരളീയർ മാറേണ്ടതുണ്ട്. Each family cultivating vegetables in their courtyard for their need. ഓരോ കുടുംബവും അവർക്കാവശ്യമുള്ള പച്ചക്കറികൾ വീട്ടുപറമ്പിൽ കൃഷി ചെയ്യുന്നു. The vegetables required for the non-meal program in the school are grown in the school compound itself. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടികൾക്കാവശ്യമായ പച്ചക്കറികൾ സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നു. പോയ്സൺ ഫ്രീ സെറീൽസ് ആൻഡ് വെജിറ്റബിൾസ് എവ്രിവെയർ. നാട്ടിലെങ്ങും വിഷമില്ലാത്ത പച്ചക്കറികളും ഭക്ഷ്യധാന്യങ്ങളും വിളയുന്നു. ആസ് ദ പീപ്പിൾ വർക്ക് ഹാർഡ് ഇൻ ദ ഫീൽഡ് ആൻഡ് ഫാംസ്, they don't have lifestyle diseases. പാടത്തും പറമ്പിലും അധ്വാനിക്കുന്നതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളുമില്ല. We need such a tomorrow. ഇങ്ങനെയൊരു നാളെയാണ് നമുക്ക് വേണ്ടത്. We can achieve this with ease if we all work together. നാം എല്ലാവരും ഒരുപോലെ ഉത്സാഹിച്ചാൽ ഇതൊക്കെ നിഷ്പ്രയാസം സാധിക്കാവുന്നതേയുള്ളൂ. Let us join our hands to revive the agro-based culture of our land, whose physiography, soil, climate, rain and rivers provide ideal conditions for agriculture. ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ, മഴ, നദികൾ ഇവയൊക്കെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ നമ്മുടെ നാടിൻ്റെ കാർഷിക സംസ്കാരം വീണ്ടെടുക്കാൻ നമുക്ക് കൈകോർക്കാം. Summary. The physiographic diversity of Kerala provides favorable conditions for agricultural diversity. കേരളത്തിൻ്റെ ഭൂപ്രകൃതി വൈവിധ്യം കാർഷിക വൈവിധ്യത്തിന് അനുകൂല സാഹചര്യം ഒരുക്കുന്നു. Changes in land use have occurred in Kerala. This has influenced the extent of agricultural land. കേരളത്തിൻ്റെ ഭൂവിനിയോഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കൃഷിയുടെ വ്യാപനത്തെ സ്വാധീനിക്കുന്നു. Use of biofertilizers is a truly eco-friendly method of cultivation. തികച്ചും പരിസ്ഥിതി സൗഹൃദപരമായ കൃഷിരീതിയാണ് ജൈവവളം ഉപയോഗിച്ചിട്ടുള്ള കൃഷിരീതി. We have to chalk out plans to reclaim our agro-based culture. കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം തിരിച്ചുപിടിക്കുന്നതിനായുള്ള പരിപാടികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. There are several government programs to encourage agriculture. കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി സർക്കാർ പദ്ധതികളുണ്ട്.